നമസ്കാരം. കേരളത്തിലെ വെള്ളപ്പൊക്ക കെടുതികൾ ഒരുവിധം അവസാനിച്ചിരിക്കുന്നു. മഴയുണ്ടെങ്കിൽ പോലും വലിയ നാശനഷ്ടങ്ങളൊന്നും പിന്നീട് അങ്ങോട്ടുണ്ടായില്ല എന്നുള്ളത് ഏറെ ആശ്വാസകരമാണെങ്കിൽ പോലും ഉത്തരേന്ത്യയിൽ മഴ വൻതോതിൽ നാശം വിതയ്ക്കുകയാണ്. ഡൽഹിയിലും പഞ്ചാബിലും ഹരിയാനയിലുമൊക്കെ തന്നെ നിരവധി പേരാണ് ഈ വെള്ളപ്പൊക്ക കെടുതികളിൽപ്പെട്ട് ദുരിതത്തിന് ഇരയായിരിക്കുന്നത്. ഡൽഹിയെ സംബന്ധിച്ച് നമ്മുടെ രാജ്യ തലസ്ഥാനമാണ്. അവിടെ ഉണ്ടായ വെള്ളപ്പൊക്കം നമ്മളെല്ലാവരും കണ്ടതാണ്. ഡൽഹി യമുനാ നദിയുടെ തീരത്താണ് ഡൽഹി എന്ന നഗരം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ താജ്മഹൽ കാണാൻ പോയിട്ടുള്ളവർക്കെല്ലാം അറിയാം, താജ്മഹലിൻ്റെ പിന്നിലൂടെ ഒഴുകുന്ന നദി. പക്ഷേ മഴക്കാലത്ത് അല്ലാത്ത സമയത്തൊക്കെ തന്നെ വളരെ വരണ്ട രീതിയിൽ മാത്രം കാണപ്പെടുന്ന യമുനാ നദി എങ്ങനെ ഇത്രയും ഗംഭീരമായ രീതിയിൽ വെള്ളപ്പൊക്കം ഉണ്ടാക്കുന്ന രീതിയിൽ ഒഴുകുന്നു എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഡൽഹി നഗരത്തിലെ ഒരുപാട് താഴ്ന്ന പ്രദേശങ്ങളൊക്കെ തന്നെ വെള്ളത്തിനടിയിലാവുന്നതും യമുനാ നദിയുടെ ഈ ഒരു പാച്ചിലിനിടയിലാണ്. ഗംഗയും യമുനയും ഒക്കെ തന്നെ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ആത്മീയ ചൈതന്യങ്ങൾ ഉൾക്കൊള്ളുന്ന രണ്ട് നദികളാണ് ഗംഗയും യമുനയും. ഗംഗാ നദി അസാമാന്യമായ വലിപ്പമുള്ള വളരെ വലിയ നദിയാണ്. അതുപോലെ യമുനാ നദിയും ഇതൊക്കെ തന്നെ ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രധാനപ്പെട്ട നദികളാണ്. ഗംഗയെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഹിമാലയത്തിൽ മഞ്ഞുരുകുന്ന കാലത്ത് പോലും ആ ഗംഗാ നദിയിൽ വെള്ളം പൊങ്ങുന്ന ഒരവസ്ഥയാണുള്ളത്. യമുനാ നദി ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി കുറച്ച് കാലം മുമ്പ്, ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും മലിനമാക്കപ്പെട്ട നദികളിലൊന്നായിരിക്കും അത്. കാരണം യമുനയുടെ തീരത്തുള്ള ഫാക്ടറികൾ തന്നെയാണ്. അവർ നിരന്തരം അത്തരം മാലിന്യങ്ങൾ പുഴയിലേക്ക് തള്ളി ആ നദിയെ ഏതാണ്ട് ഒരു അർദ്ധമരണാവസ്ഥയിൽ തന്നെ പലപ്പോഴും എത്തിക്കാറുണ്ട്. ഗംഗാ നദി ശുദ്ധീകരിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ പൂർണ്ണമായി വിജയിച്ചു. യമുനാ നദി ശുദ്ധീകരണവും ഒരു പരിധിവരെ വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ പുരാണങ്ങളിലൊക്കെ തന്നെ പറയുന്ന രണ്ട് നദികളാണ് ഗംഗയും യമുനയും. നമ്മുടെ ശ്രീകൃഷ്ണനെക്കുറിച്ച് അല്ലെങ്കിൽ മറ്റ് മഹാഭാരതത്തെക്കുറിച്ചൊക്കെ തന്നെ പറയുമ്പോൾ ഈ രണ്ട് നദികൾ, രണ്ട് പുണ്യ നദികളെക്കുറിച്ചും നമ്മളെപ്പോഴും പരാമർശിക്കാറുണ്ട്. ഗംഗാ സ്നാനം അങ്ങറ്റം പുണ്യമായൊരു പ്രവൃത്തിയായി നമ്മൾ കണക്കാക്കുന്നുണ്ട്. പക്ഷേ ഈ കാലവർഷം എത്തുന്നതോടുകൂടിയാണ് ഇതിന് മറ്റൊരു മുഖം കൈവരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിപ്പമുള്ള നദികളിലൊന്നാണ് ഗംഗാ നദി. അതുപോലെ തന്നെയാണ് യമുനയും. ഈ രണ്ട് നദികളും പിന്നീട് ഒന്നിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ വലിയ രണ്ട് നദികളിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്ന അതിൻ്റെ ദുരന്തങ്ങൾ അതിൻ്റെ സമീപ സംസ്ഥാനങ്ങളെല്ലാം, പഞ്ചാബിലാണെങ്കിലും ഹരിയാനയിലാണെങ്കിലും ഒക്കെ തന്നെ അവിടെ വ്യാപകമായ തോതിലാണ് നാശനഷ്ടം ഉണ്ടാകുന്നത്. പഞ്ചാബ്, ഹരിയാനയൊക്കെ നമുക്കറിയാം ഇന്ത്യയുടെ കാർഷിക രംഗത്ത് ഏറ്റവും അധികം സംഭാവന ചെയ്യുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ് ഹരിയാനയും പഞ്ചാബും ഒക്കെ തന്നെ. അവിടെയും മഴ വൻതോതിലാണ് നാശം വധിച്ചിരിക്കുന്നത്. ഒരുപാട് മലയാളികളുള്ള സ്ഥലമാണ് ഡൽഹിയും അതുപോലെ മറ്റ് അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളും ഒക്കെ തന്നെ, ഉത്തർപ്രദേശിലെല്ലാം തന്നെ. ഇത് അവിടെയൊക്കെ തന്നെ ഒരുപാട് ഉത്കണ്ഠ ഉയർത്തിയിരുന്നു. എങ്കിലും ഇവിടെ ശക്തമായ നടപടികൾ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളൊക്കെ തന്നെ സ്വീകരിച്ച് ജനങ്ങൾക്ക് വലിയ തോതിൽ ആശ്വാസം പകരുന്ന കാര്യത്തിൽ വിജയം കണ്ടിട്ടുണ്ട്. എങ്കിൽ പോലും അവിടെ ഈ ഇത്രയും കനത്ത മഴ 45 വർഷത്തിന് ശേഷമാണ് യമുനാ നദി ഇത്തരത്തിൽ കരകവിഞ്ഞ് ഒഴുകുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ കാലാവസ്ഥാ വ്യതിയാനവും മറ്റും വരുത്തിയ ഒരുപാട് മാറ്റങ്ങളാകാം ഇത്തരത്തിലുള്ള ഒരു അപ്രതീക്ഷിത കാലവർഷ കെടുതിയിലേക്ക് അല്ലെങ്കിൽ മഴക്കെടുതികളിലേക്ക് തന്നെ നമ്മുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ വലിച്ചിഴച്ചത്. ഇവിടെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, രാജ്യത്ത് നമ്മൾ ഇപ്പോൾ നടത്തിക്കൊണ്ടുവന്ന വനനശീകരണങ്ങളാവട്ടെ, കുന്നിടിച്ചിലുകളാവട്ടെ, എല്ലാം തന്നെ ഇതിൻ്റെയൊക്കെ തന്നെ ഇത്തരം നദികളുടെ അവരുടെ ആവാസ വ്യവസ്ഥയെ പോലും തകർക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പലപ്പോഴും കാര്യങ്ങൾ നടന്നു പോകുന്നത്. കേരളത്തിലെ കാര്യം നമുക്ക് നന്നായിട്ടറിയാം. കേരളത്തിൽ ഉണ്ടായിരുന്ന പല നദികളും ഇന്ന് ഇല്ല, നദികൾ മരിച്ചുപോയി എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് പ്രകൃതിയോട് നാം കാട്ടുന്ന ക്രൂരതയാണ്. ഇന്ത്യയിലെ ഏറ്റവും രണ്ട് പുണ്യനദികളായ ഗംഗയും യമുനയും അവ കരകവിഞ്ഞ് ഒഴുകുമ്പോൾ സംഭവിക്കുന്ന ദുരന്തങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ അവസ്ഥ. പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും മഴ വലിയ തോതിലുള്ള നാശനഷ്ടമാണ് വരുത്തിവെച്ചത്. പലരും മരിച്ചിട്ടുണ്ട്. പക്ഷേ രക്ഷാപ്രവർത്തനവും അവിടെ ഭംഗിയായി നടക്കുന്നുണ്ട്. എന്തായാലും കാലാവസ്ഥാ വ്യതിയാനം വരുത്തിയ ഈ ഒരു അപ്രതീക്ഷിത കാലവർഷവും മറ്റും ഭാവിയിൽ ഒരുപക്ഷെ കാർഷിക മേഖല ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യയിലെ കാർഷിക മേഖലയൊക്കെ തന്നെ ഒരുപക്ഷെ ദോഷകരമായി ബാധിക്കാനാണ് സാധ്യത.